എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റിപ്പയർ ചെയ്യുന്നത് 1.5 HP വീഗാർഡ് കമ്പനിയുടെ ഒരു സീവേജ് പമ്പാണ്. ഇത്തരം മോട്ടോറുകൾ പൊതുവെ ഉപയോഗിക്കുന്നത് വേസ്റ്റ് വെള്ളം പമ്പ് ചെയ്യാനാണ്. ഒരു 12 മീറ്റർ ഹൈറ്റിൽ വരെ മാക്സിമം ഈ മോട്ടർ വെള്ളം തള്ളുകയുള്ളൂ. ഇതൊരു സ്വിച്ചുള്ള ടൈപ്പാണ്. ഈ സ്വിച്ച് മുകളിലേക്ക്, നമ്മൾ വേസ്റ്റ് വെള്ളം എന്ന് പറയുമ്പോൾ ഈ സ്വിച്ച് മുകളിലേക്കാകും ഓട്ടോമാറ്റിക്കായിട്ട് ഈ മോട്ടർ വർക്ക് ചെയ്യുകയും ചെയ്യും. ഈ മോട്ടറിൻ്റെ ഡെലിവറി സൈസ് 2 ഇഞ്ചാണ്. ഈ മോട്ടർ നിലവിൽ വർക്ക് ചെയ്യുന്നില്ല. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ അടിഭാഗത്തു നിന്നാണ് ഇത് വെള്ളം വലിച്ചെടുക്കുന്നത്. ആ ഭാഗത്തൊരു കവറിങ് ഉണ്ടാവും, നമ്മളത് അഴിച്ചു. നിങ്ങൾ ഇപ്പോൾ കാണുന്നതാണ് അതിൻ്റെ ഇമ്പല്ലർ. അത് നമുക്കൊന്ന് കറക്കി നോക്കാം. അത് സ്റ്റക്കായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിനി മോട്ടറൊന്ന് അഴിച്ചു നോക്കാം. ഈ മോട്ടർ വെള്ളത്തിൽ ഇറക്കി വെക്കുന്നതാണ്. വേസ്റ്റ് ടാങ്കിൻ്റെയൊക്കെയാണ് ഏറ്റവും താഴെ ഭാഗത്താണ് നമ്മൾ ഫിറ്റ് ചെയ്യാറ്. ഇതിന് ഫുഡ് വാൽവോ നെറ്റുകളോ ഒന്നും ഉണ്ടാവില്ല. കാരണം ഒരുവിധം എല്ലാതരം കട്ടി കൂടിയ വേസ്റ്റൊക്കെ ഇതിലൂടെ നമുക്ക് പുറത്തേക്ക് പമ്പ് ചെയ്യാവുന്നതുകൊണ്ട് ഇതിൽ ഇമ്പല്ലറിൽ കരട് കുടുങ്ങുന്ന പ്രശ്നങ്ങളൊന്നും സാധാരണ ഇതിൽ വരാറില്ല. ഈ മോട്ടോറിൻ്റെ വൈൻഡിങ് കത്തിപ്പോയതാണ്. ഇത് നമുക്ക് റീവൈൻഡ് ചെയ്ത ശേഷം സെറ്റ് ചെയ്ത് വർക്ക് ചെയ്ത് നോക്കാം. നമ്മളത് മോട്ടോർ റീവൈൻഡ് ചെയ്തു. ഇനി അത് എങ്ങനെയാണ് സെറ്റ് ചെയ്ത് വർക്ക് ചെയ്യിക്കുന്നതെന്ന് കാണാം. മോട്ടോർ ചെക്ക് ചെയ്യാൻ വേണ്ടി വെള്ളത്തിൽ ഇറക്കി വെച്ചിരിക്കുകയാണ്. ഇതിൽ വെള്ളം കുറവായതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഓണാകില്ല. അപ്പോൾ നമ്മൾ ആ സ്വിച്ചിൽ ഒരു ചെറിയ വള്ളി കെട്ടി പൊന്തിച്ചു നിർത്തിയാൽ മാത്രമേ മോട്ടോർ ഓണാകുള്ളൂ. നമ്മളിപ്പോൾ അങ്ങനെ ചെയ്യാണ്. ഓണാക്കി നോക്കാം.